ഗൈസ് എല്ലാവർക്കും സുഖമല്ലേ. ഇന്ന് നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കണേ. ഇഡ്ഡലിയാണ് ഉണ്ടാക്കാൻ പോണത്. അത് ഖുഷ്ബു ഇഡ്ഡലിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. പഞ്ഞി പോലെ വന്നിട്ടുണ്ട് കേട്ടോ ഇഡ്ഡലി. ഇത് കാരണമാണ് കേട്ടോ ഈ ഇഡ്ഡലിനെ ഖുഷ്ബു ഇഡ്ഡലി എന്ന് പറയണത്. പക്ഷെ തമിഴ്നാട്ടിലൊക്കെ നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു ഇഡ്ഡലിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ എല്ലാ പ്രാവശ്യം ഒരേപോലെയുള്ള ഇഡ്ഡലി ഉണ്ടാക്കണം. ഒരു വെറൈറ്റി ആയിക്കോട്ടെന്ന്. പിന്നെ ഈ വെറൈറ്റി ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ഇത് മാത്രമേ ഉണ്ടാക്കുള്ളൂ എന്ന് എനിക്കറിയാം. അത്രയ്ക്കും സോഫ്റ്റും ടേസ്റ്റും ഉണ്ടാവും. പിന്നെ അതുപോലെ അതിന് കോമ്പിനേഷനായിട്ട് ഞാനൊരു ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ട് അതുപോലെ നിങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കണം കേട്ടോ. എന്നാൽ ഖുഷ്ബു ഇഡ്ഡലി എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കിയാലോ. ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വെള്ളത്തിലിട്ടുണ്ട്. അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് പറഞ്ഞു തരാം. ഈ നാഴിയിൽ ഒരു നാഴി ഇഡ്ഡലി അരി എടുത്തിട്ടുണ്ട്. അര നാഴി ഉഴുന്നെടുത്തിട്ടുണ്ട്. കാൽ നാഴി ജവ്വരി എടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ നാഴി തന്നെ വേണമെന്നില്ല. നിങ്ങൾ ഏതിലാണോ അളവെടുക്കണേ അതിൽ ഒന്ന് അര കാല് അങ്ങനെ എടുത്താൽ മതി കേട്ടോ. എന്നിട്ടെല്ലാം രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി 4 മണിക്കൂർ വെള്ളത്തിലിട്ടതാണ്. ഫസ്റ്റ് നമുക്ക് അരി ജവ്വരിയും കൂടി ഒരുമിച്ച് അരച്ചെടുത്തിട്ട് വരാം. അതിൻ്റെ ശേഷം ഉഴുന്നരച്ചാൽ മതി. ജാറിൽ നമുക്ക് ഫസ്റ്റ് അരി ഇട്ട് കൊടുക്കാം. ജാറ് ചെറുതായ കാരണം നമുക്ക് ജവ്വരിയും ഒരുമിച്ച് ഇടാൻ പറ്റില്ല. അരി ഒന്ന് അരഞ്ഞതിൻ്റെ ശേഷം ജവ്വരിയും കൂടി ഇട്ട് ഒരുമിച്ച് അരച്ചെടുക്കാം കേട്ടോ. അരി ഒന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ജവ്വരിയും കൂടി ഇടാം. കുറച്ച് വെള്ളം ആഡ് ചെയ്യാം. അപ്പം അരിയും ജവ്വരിയും കൂടി അരച്ചത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഉഴുന്ന് അരച്ചെടുക്കാം. ഉഴുന്ന് നമുക്ക് അരിമാവിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉഴുന്ന് അരച്ചതും അരി അരച്ചതും രണ്ടും കൂടി നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഉപ്പൊന്നും നമ്മൾ ഇടുന്നില്ല. നല്ലോണം മിക്സ് ചെയ്തുട്ടാ. ഇനി നമുക്കിത് ഇങ്ങനെ അടച്ച് വയ്ക്കാം. അടച്ച് ഓവർനൈറ്റ് ഫുള്ളായിട്ട് നമുക്ക് പുളിക്കാനായിട്ട് വെക്കാം. നല്ലോണം പുളിച്ച് പൊന്തിൻ്റെ മാവ്. ഇനി നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. നമുക്ക് ഈ മാവ് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം നല്ലോണം മാവ് പുളിച്ച് പൊന്തിൻ്റെ. അപ്പം ഞാൻ ഇപ്പം ഇഡ്ഡലി ചൂടാനുള്ള മാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള മാവ് ഞാൻ മാറ്റി വയ്ക്കുകയാണ്. നമ്മൾ ഇനി ഈ മാവിന് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്തു നമുക്ക് മാറ്റി വയ്ക്കാം. ഫസ്റ്റ് നമുക്ക് ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കാം. അതിൻ്റെ ശേഷം ഇഡ്ഡലി ചുട്ടെടുക്കാം കേട്ടോ. ഇഡ്ഡലിപ്പൊടിക്ക് ഓരോ സാധനമായിട്ട് ഫസ്റ്റ് നമുക്ക് വറുത്തെടുക്കാം. 2.5 ടേബിൾ സ്പൂൺ ഉഴുന്നെടുത്തിട്ട് അതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ചുവന്ന് വരണ വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നല്ലോണം റോസ്റ്റ് ആയിട്ട് നല്ല റെഡ് കളറായി. ഇനി നമുക്ക് പാനിൽ നിന്ന് ഉഴുന്ന് മാറ്റാം. അതേ പാനിൽ നമുക്ക് 2 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് എടുത്തിട്ട് അതും ഇട്ട് കൊടുക്കാം. ഇതും നമുക്ക് നല്ലോണം ചുവന്ന കളറിൽ മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് കടലപ്പരിപ്പും നല്ലോണം റോസ്റ്റ് ആയിട്ട് ഇതും നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഇതൊക്കെ നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോൾ സിമ്മിൽ വെച്ചിട്ട് തന്നെ റോസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ എല്ലാം കരിഞ്ഞു പോവും. 1 ടേബിൾ സ്പൂൺ തോരപ്പരിപ്പ് എടുത്തിട്ട് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പരിപ്പും നല്ലോണം റോസ്റ്റായി. ഇത് നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. 1 ടേബിൾ സ്പൂൺ പൊട്ടുകടലെടുത്തിട്ട് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പൊട്ടുകടല പെട്ടെന്ന് റോസ്റ്റ് ആവൂട്ട. അപ്പോൾ ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കണം, അത് സിമ്മിൽ വെച്ച് തന്നെ റോസ്റ്റ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇത് നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. 1 ടേബിൾ സ്പൂൺ വെള്ള എള്ളാണ് ഇട്ട, അത് ഇതിൽ ആഡ് ചെയ്യാം. ഇത് നമുക്ക് റോസ്റ്റാക്കിയെടുക്കാം. അപ്പോൾ എള്ളും നല്ലോണം റോസ്റ്റായി. ഇതും മാറ്റാം പാനിൽ നിന്ന്. 1 ടേബിൾ സ്പൂൺ അരി എടുത്തിട്ടുണ്ട് ഇട്ട, ഏതരി ആയാലും കുഴപ്പമില്ല. അതൊന്ന് നമുക്ക് നല്ലോണം റോസ്റ്റ് ചെയ്തെടുക്കാം. അരി നല്ലോണം റോസ്റ്റായിട്ട ഇത് നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. അതേ പാനിൽ തന്നെ ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം. ഞാൻ 6-7 ചുവന്ന മുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഈ മുളകിന് നല്ല എരിവുണ്ട്. നിങ്ങളുടെ മുളകിൻ്റെ എരിവ് അനുസരിച്ച് പിന്നെ നിങ്ങൾക്ക് എരിവ് എന്തോരം വേണോ അതനുസരിച്ച് എരിവ് കൂട്ട് കുറയ്ക്കുകയൊക്കെ ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നല്ലോണം റോസ്റ്റായി ഉണ്ടാവണം. ഒട്ടും അതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവരുത് കേട്ടോ.
ഇഡ്ഡലി പൊടിക്കുള്ള സാധനങ്ങളെല്ലാം നമ്മൾ വറുത്തുട്ട മുളകും കറിവേപ്പിലയും നല്ലോണം റോസ്റ്റായി അതും നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. ഇനി ഇതിൽ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ കായപ്പൊടിയാണ് ഇട്ടോ, അതും ഇതിലിട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് തണുക്കട്ടെ. അതിൻ്റെ ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. ഇത് തണുക്കണേൻ്റെ ഇടയിൽ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം. ഒരു തട്ട് ഫസ്റ്റ് വയ്ക്കാം. ഞാൻ ഇഡ്ഡലി തട്ടിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അടുത്ത തട്ടും കൂടി വയ്ക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ച് 10-15 മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. ഇഡ്ഡലിപ്പൊടി പൊടിച്ചെടുക്കാം. നല്ലോണം തണുത്തുണ്ട് കേട്ടോ. ഒരു ജാറിലേക്ക് നമ്മൾ വറുത്ത് വെച്ച സാധനങ്ങളൊക്കെ ഇടാം. ഇനി നമുക്കിത് നല്ല ഫൈനാവരുത്, കുറേശ്ശെ തരി തരിയായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഞാൻ പൊടിച്ചു വന്നതിൻ്റെ ശേഷം കാണിച്ചു തരാം. ഒരു തരി തരി ഉണ്ട് കണ്ട. ഇങ്ങനെ ഇഡ്ഡലിപ്പൊടി എന്ന് പറയുമ്പോൾ കുറച്ച് തരി തരി വേണം. പിന്നെ നമ്മൾ സാധാരണ മുളക് ഇട്ടാണ് ഈ കളറിൽ വന്നേക്കണേ. നിങ്ങൾക്ക് ചുവന്ന കളറിൽ വരണം എന്നുണ്ടെങ്കിൽ കാശ്മീരി മുളകും കൂടി ആഡ് ചെയ്താൽ മതി കേട്ടോ. നല്ലോണം വെന്തിട്ടൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ഇഡ്ഡലിയൊക്കെ റെഡി ആയിട്ട്, ഇഡ്ഡലി നല്ല തണുത്തതിൻ്റെ ശേഷം ഞാൻ വേറൊരു പ്ലേറ്റിലേക്കൊക്കെ മാറ്റി. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഇഡ്ഡലിപ്പൊടിയും ഉണ്ട്. ഞാൻ ഇഡ്ഡലിപ്പൊടിയിൽ ഒരു ഇഡ്ഡലി മിക്സ് ചെയ്തും വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം പൊടി നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതിൻ്റെ കൂടെ നമ്മളൊരു ഹോട്ടൽ സ്റ്റൈൽ തേങ്ങാ ചമ്മന്തി അരച്ചിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലിയുടെ ഉൾഭാഗം എങ്ങനെയുണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ സോഫ്റ്റായിട്ടുണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എന്ത് സോഫ്റ്റായിട്ട് പഞ്ഞി പോലെ വന്നിട്ടുണ്ട് കേട്ടോ ഇഡ്ഡലി. ഇത് കാരണമാണ് കേട്ടോ ഈ ഇഡ്ഡലിനെ ഖുഷ്ബു ഇഡ്ഡലി എന്ന് പറയണത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. പുതിയൊരു റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. സീ യു, ബൈ.